അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു റീൻസ് വേൾഡ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറേ നാളായി ഒരു വീഡിയോ ഒന്നും ഇടാതെ. അപ്പോൾ ഞാൻ ഇന്നൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ വരുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. 4-4:30 ആവും അവർ സ്കൂളിൽ നിന്ന് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്നതിൽ രണ്ടാൾ ടി വി തുറന്ന് വെച്ചിട്ട് അതിൻ്റെ മുമ്പിലിരുന്ന്, പിന്നത്തെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പം അടുത്തുള്ള പിള്ളേരെല്ലാം വരും, അവർ ഒന്നിച്ചിട്ട് ഇവിടെ കളിക്കും. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവർ കുളിക്കാനും എല്ലാത്തിനും പോകും. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു മിക്സർ എടുത്തിട്ട് അതിലേക്ക് ഒരു മുട്ടയും 1 കപ്പ് മൈദ, 1 കപ്പ് പാല്, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇത്ര ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. വേണമെങ്കിൽ മിക്സറിലും ചെയ്യാം, വേണമെങ്കിൽ ഒരു ബൗളിൽ വെച്ചിട്ട് നല്ലപോലെ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പത്തിലായി കിട്ടും. ഇത് കുറച്ചെല്ലാം നമ്മളെ പാൻ കേക്കിൻ്റെ അതുപോലെ ആയിട്ട് വരും, പക്ഷെ അത്ര കട്ടിയിലല്ല ഇത് നമ്മൾ ചുട്ടെടുക്കുന്നത്. ദോശ പോലെ ചുട്ടെടുക്കേണ്ടതാണ്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ലതിൽ മിക്സ് ആയിട്ടുണ്ട്. ഒന്ന് കട്ട പിടിക്കാനൊന്നും പാടില്ല. ഒരു ചെറിയ ഫ്രൈ പാൻ ഇതുപോലെ വെച്ചിട്ട് നല്ല ചൂടായിട്ടാകുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം. ലോ ഫ്ലെയിം നല്ലോണം ലോ ഫ്ലെയിം ആണെന്നില്ല, കുറച്ച് കൂട്ടിയിട്ടാൽ പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചിട്ട് ഫുള്ള് സ്പ്രെഡാക്കിയതിന് ശേഷം ചെറിയ ചെറിയ ഹോൾസ് വരുന്നവരെ കാത്തുക്കുക. കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ ഇത് നല്ല പോലെ മുരിഞ്ഞിട്ട് ഒന്ന് മറിച്ചിട്ടതിന് ശേഷം എടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കണം. ഒരു ഇത്ര മാവ് കൊണ്ട് നമുക്കൊരു 5-6-7 ദോശ എല്ലാം ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കോൺഫ്ലവർ വെച്ചിട്ടുണ്ട് ഒരു ഫില്ലിംഗ് ആണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതും കുട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല മധുരമായതുകൊണ്ട് കുട്ടികൾക്ക് വേഗം ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് പാലെടുക്കണം. അപ്പോൾ 1.5 കപ്പ് പാലിൽ തന്നെ കോൺഫ്ലവർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാൽ അതിൽ തന്നെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ടാൽ മതി. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിന് 1.5 കപ്പ് പാലാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം. പഞ്ചസാര അധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചിടാം, അങ്ങനെ അധികം വേണമെന്നില്ല. 3 ടേബിൾ സ്പൂൺ കണക്കാവുമായിരുന്നു. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. കോൺഫ്ലവറാണ്, അങ്ങനെ വട വെച്ചിട്ട് പോയെങ്കിൽ പിന്നെ അത് അടിക്ക് പിടിച്ചോവും. അപ്പോൾ കുറുകിയിട്ട് കിട്ടുന്നത് വരെ അതിനെ ഇളക്കിക്കൊണ്ട് തന്നെ നിൽക്കണം. അപ്പോൾ ഇത് നല്ല കുറുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ദോശയിൽ ഫില്ലാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇത് കുറേ ദോശയുണ്ട്. ഞാൻ ആദ്യം മാവ് കുറേ ഇതാക്കിയിട്ട് ചുട്ടെടുത്തിന് ഇങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫില്ലാക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ കോൺഫ്ലവർ നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം ഫില്ലാക്കുക. ഇതിപ്പോൾ ഞാനങ്ങനെ കുറച്ച് ഇതാക്കുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം റോൾ ചെയ്തിട്ട് വെക്കണം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം മക്കൾ തിന്നിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ്. മധുരം ഇഷ്ടമുണ്ടാക്കി നല്ല ഇഷ്ടമാവും, കുട്ടികൾക്കെല്ലാം ഉറപ്പായിട്ട് ഇഷ്ടമാവും. നമ്മളെ ചായയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോളെണിച്ച് ഓളെ ഞാൻ കുറച്ച് നേരം ബെഡിൽ കിടത്തി. ഇവിടെ കുറച്ച് നേരം ഓൾ കളിക്കും. അവിടെ